خيركم من طال عمره وحسن عمله امه محمد المصطفى. നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഉത്തമന്മാരാരാണ്? ദീർഘായുസ്സിരിക്കാനാണ്. പക്ഷെ അതിനനുസരിച്ച് അമൽ ഭംഗിയാവുകയും ചെയ്യുകയും ചെയ്യും. മനസ്സിലായില്ലേ? ആയുസ്സും അതനുസരിച്ച് അമലും നന്നായി. അല്ലാഹു തൗഫീക് തരട്ടെ. അപ്പൊ ഒന്നാമത്തെ യാസീൻ, മൂന്ന് യാസീനിൽ ഒന്നാമത്തെ യാസീന്, ഒന്നാമത്തെ യാസീൻ തോഫീക് നൂറിന് വേണ്ടി ദീർഘായുസ് കിട്ടാൻ വേണ്ടി പഠിച്ചാൽ നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസ് കിട്ടുന്നു. ഓരോ സെക്കൻഡിലും നിനക്ക് കൂടുതൽ ചെലവഴിക്കാൻ വേണ്ടി, നിനക്ക് വേണ്ടി നിന്റെ ദീനിയായ കാര്യങ്ങൾ, നിന്റെ പള്ളി, നിന്റെ മദ്രസ, നിന്റെ ദീനി കാര്യങ്ങൾ, നിന്റെ നിസ്കാരം, നിന്റെ നോമ്പ്, നിന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ, നിന്റെ കുട്ടികളെ പോറ്റുക, ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ, നിങ്ങൾ മക്കളെ സാരിയായ വളർത്താൻ വേണ്ടി ഉമ്മ അധ്വാനിച്ച ഉമ്മാന്റെ ഓരോ സെക്കൻഡിലും, ഉമ്മാന്റെ ഓരോ സെക്കൻഡിലും ഉമ്മാക്ക് അതൊരു ആ ഉമ്മക്ക് അതിൽ ഹൈറാണ്. ഓരോന്നിലും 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 അലങ്ങിലും അതിലൊരു ഹൈറാണ്. എന്റെ ഭർത്താവിന്റെ വസ്ത്രം അലക്കി കൊടുത്ത പെണ്ണിന് അത് നല്ല നീയത്തോടുകൂടി എന്റെ വസ്ത്രം ഭർത്താവിന് ആ വസ്ത്രം അലക്കി കൊടുക്കുക അതിന്റെ ഒരു ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി എന്റെ ഭർത്താവിന് ഞാൻ ഹിദ്മത്ത് ചെയ്യാതെ നല്ല നീയത്ത് ചെയ്താൽ ആ പെണ്ണിന് അത് നരകത്തിൽ നിന്ന് മോചനമാകുമെന്ന് മഹാന്മാരെയാണ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അതടക്കം അതൊക്കെ ഒരു പെണ്ണിന്, ഒരു പെണ്ണിന്റെ അമലുണ്ട്. ഭർത്താവിന്റെ തുണിയപ്പാൻ തിരുമ്പോഴും നീയത്ത് വെക്കണം. ഭർത്താവിന്റെ ഭർത്താവിന് നല്ല ഒരു മനസ്സോടുകൂടി വസ്ത്രം ഇലക്കി കൊടുത്താൽ അത് ആ പെണ്ണിന് നാളെ നജാത്തിന്റെ സ്വഭാവമാണ്. നരകത്തിൽ നിന്ന് മോചനമുണ്ടാകുന്നുണ്ട്. പക്ഷെ നീയത്ത് നന്നാക്കണം. എന്താ നീയത്തിന്? ഞാൻ റബ്ബിന് എന്നോട് കൽപ്പിച്ചതിന് അടിസ്ഥാനത്തിൽ എന്റെ ഭർത്താവിന് ഞാനൊരു ഹിദ്മത്ത് ചെയ്യാതിക്കെന്ന് വിചാരിച്ച് നല്ല നീയത്തോടുകൂടെ ചെയ്താൽ അതവർക്ക് നരകത്തിന് മോചനമാണ്, നരകത്തിൽ നിന്ന് മോചനമാണ്. അവർക്ക് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ എന്തും ദീർഘായുസ്സിലെത്തിയ പോലെ അമ്മാന്റെ പൊരുത്തത്തിൽ ചെലവഴിക്കുന്നത് പെണ്ണിന് എന്താണ്? പെണ്ണിന് പെണ്ണിന്റെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് പൊരയില്. ആണിന് പൊരയിലും ഉത്തരവാദിത്തത്തിന്റെ ഹലാലായ മുതല് തെണ്ടിച്ചുണ്ടാക്കി മക്കൾ കൊടുക്കണം. പിന്നെ നാട്ടിൽ പള്ളി, മദ്രസ, ദീനി ഇതൊക്കെ നടത്തണം അതൊക്കെ ചെയ്ത് കിട്ടാൻ വേണ്ടി അമ്മാന്റെ പൊരുത്തത്തിലായ ഒരു ആയുസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നാമത്തെ യാസീനോടിയിട്ട് ദുആ ചെയ്യണം. ആഫിയത്തോടുകൂടിയും അമ്മാന്റെ പൊരുത്തത്തോടുകൂടി ഒരു ദീർഘായുസ് കിട്ടാൻ. രണ്ടാമത്തെ യാസീൻ ഓതിയിട്ട് ദഫ്ഉൽ ബലാഇനെ തട്ടിക്കളയാ. പഠിച്ചോനെ ബലാ ഉണ്ടാകരുതേ റബ്ബേ, മുസീബത്ത് ഉണ്ടാകരുതേ റബ്ബേ എന്ന് ബലാ അധികരിച്ചു പോയാൽ മനുഷ്യന്മാർ നാശാവും. എന്താ നാശാകുക? നാശാകുക എന്ന് പറഞ്ഞാല് ചിലപ്പോൾ മനുഷ്യന് ഈമാൻ പോലും ബലാഹ് തെറ്റിച്ച് കളയും. ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ദാരിദ്ര്യത്തെ ചെലുത്താൻ ദാരിദ്ര്യത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മളെ കൊണ്ട് ചീത്ത ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ദാരിദ്ര്യത്തിൽ ചെയ്താൽ കളിക്കും, ദാരിദ്ര്യത്തിൽ ചെയ്താൽ കളിക്കും. ദാരിദ്ര്യം വന്നാൽ ചെയ്താൽ ചീത്ത ചെയ്യിപ്പിക്കും. ദാരിദ്ര്യത്തെ പറ്റി നമുക്ക് നേരത്തെ താക്കീത് ചെയ്തിട്ട് അവിടെയും നമ്മളെ കൊണ്ട് കളിപ്പിക്കും. എന്താണെങ്കിലും ശൈത്താൻ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ വലിയ ലാഭിയാണ്. ദാരിദ്ര്യം വരാൻ പാടില്ല. പരിധി വിട്ട ദാരിദ്ര്യം മിസ്കിനാകാൻ വേണ്ടി മുത്തനെ വിദ്വാൻ ചെയ്തിട്ടുണ്ട്. മിസ്കിനാകുക എന്ന് പറഞ്ഞാൽ പത്ത് റുപ്യ പുത്തൻ്റെ അടുത്ത് 8 rupees കിട്ടുക മിസ്കിനാകുക, 5 rupees താഴെ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്നതിനാണ് ഫഖീറാവുക. അറിയാം, സഹിക്കാൻ കഴിയില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ഉണ്ടാവില്ല. 8 rupees 10 rupees ആവശ്യമുള്ള ഒരാൾക്ക് 8 rupees കിട്ടിയാവും മിസ്കിനാണ്. ബാക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ മതി, സാരല്ല. രണ്ട് കയ്യിൽ കഴിഞ്ഞാൽ കുറച്ച് ആവശ്യമാണ്, കുറച്ച് അലങ്കാരമൊക്കെ കുറച്ചാലും മിസ്കിന്റെ കാര്യങ്ങൾ പരിഹരിക്കും. ഫക്കീർ അങ്ങനെയല്ല, ഫക്കീറിന് കൈ നീട്ടൊക്കെ. അപ്പൊ രണ്ടാമത്തെ ബലാഗ് ആപത്തുകൾ പരീക്ഷണങ്ങൾ അത് തടയാ, അത് ഒന്നാവ് അല്ലാത്തൊരാൾക്ക് തടയാൻ കഴിയില്ല. അതിനോട് മൂന്നാമത്തത് ജനങ്ങളെ മുന്നിൽ, ജനങ്ങളിലേക്ക് നിന്നനായി കൈനീട്ടേണ്ട ഗതികേട് വരാതിരിക്കാൻ തുടർക്ക്. മൂന്നാമത്തത് ഇത് അങ്ങനത്തെ തന്നെ കിതാബ് രേഖപ്പെട്ട് കണ്ടത് നിങ്ങളോട് പറയാണ്, അല്ലാതെ എനിക്ക് തോന്നിയത് പറയല്ല. വളരെ വ്യക്തമായ രേഖ മുതസവിഫീങ്ങളായ ഇമാമിങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് നോക്കി പരിശോധിച്ചു ചൂടോട് പറയാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അതെന്താണെന്ന് അങ്ങനെ ചെയ്യുന്നത്, അതിന് ഒരു കണക്കുണ്ടാവുമല്ലോ. അതന്ന് പറഞ്ഞ അള്ളാഹുവാണ് ഏറ്റെടുക്കലായിരിക്കാം. ഓരോന്നിനുള്ള ഒരു സംഗതി, ഓരോന്നിനും ഒരു മിഫ്താഹ് ഉണ്ട്. അവിടെയാണ് അത് വെച്ചാൽ അത് പരിഹരിക്കും.
കൊടുക്കേണ്ടടുത്ത് ചാവികൾ കൊടുത്താൽ അത് അവിടെ ക്ലിയർ ആയി കിട്ടും. അപ്പോൾ മൂന്ന് ആസ്തി പറഞ്ഞേക്ക് ഏതൊക്കെ ഏതൊക്കെ ഒന്ന് ഒന്ന് പറയേ ഒന്ന് എന്ത് എന്ത് ഒന്ന് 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 ഇത് അള്ളാഹിന്റെ പൊരുത്തത്തിനായി ദീർഘായുസ് കിട്ടാൻ വേണ്ടി, രണ്ട് രണ്ട് ആപത്ത് നഷ്ടത്തിനെ തടഞ്ഞു പോകാൻ വേണ്ടി, മൂന്ന് മൂന്ന് ജനങ്ങളിലേക്ക് കൈനീട്ടാതെ അള്ളാഹിന്റെ ഫദ്ല് കൊണ്ട് ജീവിക്കാൻ മനസ്സിലായില്ലേ പറഞ്ഞത്. അവർ ജനങ്ങളിലേക്ക് നിന്നരായി കൈനീട്ടാതെ അള്ളാഹിന്റെ ഫദ്ല് കൊണ്ട് നമ്മളൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞോണം കഴിഞ്ഞോണം മനസ്സിലായില്ലേ പറഞ്ഞത്. നമ്മൾ പണിയെടുത്തിട്ട് കൈനീട്ടണേന് ഒരു ഇസ്സത്തുണ്ട്, ഇസ്സത്തുണ്ട്. അത് നിന്നരായി കൈനീട്ടലല്ല, കൈനീട്ടൽ പല ജാതിയാണ്. ഇത് പൈസ എടുക്കുന്നതാണ് അത് പറയാം, അത് പറയാം. എന്റെ പൈസ എടുക്കുന്ന പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും തരണം എന്ന് പറയാൻ കുറച്ച് കുടുങ്ങിയ നമ്മളോ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതാണ് ജനങ്ങളെ തൊട്ട് നിന്നെ തേടുക, അത് വലിയ കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ ആയിക്കോ മനുഷ്യന് നിഞ്ജനാവും. മനുഷ്യന് ഏറ്റവും വലിയ വലുപ്പത്തിനും ഒരു ഇസ്സത്താണ്. അള്ളാഹു തന്നെ നമുക്ക് ഇസ്സത്ത് നിരന്നത്തി തരട്ടെ. അള്ളാഹു ഇസ്സത്ത് നിരന്നത്തി തരട്ടെ. അള്ളാഹു ഇസ്സത്ത് നിരന്നത്തി തരട്ടെ.